കണ്ടിട്ട് സെറ്റ് ആക്കിയിട്ട് കൊണ്ടുവന്നതല്ലേന്ന് ഞാൻ പുള്ളിയെടുത്ത് കണ്ട് സംസാരിച്ചപ്പോ പുള്ളിയെടുത്ത് പറഞ്ഞു എന്റെ എന്റെ ചേട്ടൻ ആനിമൽ ഡോക്ടറാണ്, പിന്നെ എന്റെ അളിയൻ സി എ ആണ്, പിന്നെ വേറൊരു ചേട്ടനുണ്ട്, ആ ചേട്ടൻ കളക്ടറാന്ന് പറഞ്ഞു. ഏതോ ഒരു ചേട്ടൻ. ചേട്ടാ, ആ പുള്ളിക്കാരന്റെ വീട്ടിൽ ഫുള്ള് എം എൽ എ മന്ത്രിമാരൊക്കെയാണ്. മോശക്കാരനാവത്തില്ലേ? എല്ലാരും കാണുന്നില്ലേ? ഞാൻ ഇവിടെ വെച്ചാണ് കാണുന്നത്. സുബ, നീ കുറച്ച് മുമ്പേ പറഞ്ഞ, രണ്ടു ദിവസം മുമ്പേ കരിഞ്ഞാഞ്ചിറ വെച്ച് കണ്ടത്. പിന്നെ ഇവിടെ വെച്ചാണോ നീ കാണുന്നത്? ഇവിടെ വെച്ചിപ്പോ കണ്ടു. അതായത് പുള്ളിക്കാരനടുത്ത്, പുള്ളിക്കാരനെ ഇനി പുതിയ കള്ള ആലോചിക്കണം. നീ സത്യം പറ, ഞാൻ പറയാം. നിങ്ങൾ കൂടെ ടെൻഷൻ അടിക്കാരിച്ച്. ഞാൻ നേരത്തെ ഒരു കള്ളം പറഞ്ഞു. നീ സത്യം പറ, സത്യം പറ. പക്ഷെ ഞാൻ നേരത്തെ സത്യം പറഞ്ഞല്ലോ. എടാ ചെറുക്ക, നീ ആ സത്യത്തിന്റെ കൂടെ ബാക്കി കള്ളം മാറ്റി വെച്ച് സത്യം മാത്രമായിട്ട് ഇവിടെ വിളമ്പിപ്പോ. ഞാൻ കള്ളം പറയണോ സത്യം പറയണോ? നീ സത്യം പറഞ്ഞ ചേട്ടൻ വേടിക്കണ്ട. പുള്ളിക്കാരൻ എനിക്ക് പരിചയമുണ്ട്. അത് നീ പറഞ്ഞു. ഇങ്ങനെ പരിചയം എടി, അതായത് കരിങ്ങാച്ചിറ വെച്ച് പുള്ളിക്കാരൻ ഞാൻ പരിചയപ്പെട്ട്. അതും നീ പറഞ്ഞു. എങ്ങനെ പരിചയം? ഇനി സത്യം പറയട്ടെ. ഞാൻ പറഞ്ഞു പറയാം. അതായത് കരിങ്ങാച്ചിറ വെച്ച് പുള്ളി കണ്ടപ്പോ പുള്ളി കുറെ ബിസിനസ് വരായിട്ട് കാര്യങ്ങളൊക്കെ എന്നോട് സംസാരിച്ചു. അപ്പൊ ഞാൻ വിട്ടുവിടുത്തിൽ കുറെ ബിസിനസ് വരായിട്ട് കാര്യങ്ങൾ അങ്ങോട്ട് സംസാരിച്ചു. നിനക്ക് എന്തോ അറിയാം, ബിസിനസ് പരമായിട്ട് സംസാരിച്ചൂടെ അറിഞ്ഞിട്ടാന്ന് എല്ലാരും സംസാരിക്കുന്നത്. അപ്പൊ പുള്ളിക്കാരൻ പുള്ളിയുടെ മോളുടെ ആലോചന കാര്യം എടുത്തിട്ട്, അപ്പൊ ഞാൻ കുറച്ച് ഗ്യാസും തിരുമലും എല്ലാം കൂടെ കയറ്റി കുറച്ചുകൂടെ തള്ളി അങ്ങോട്ട് വെച്ച്. അപ്പൊ പുള്ളിക്കാരൻ എന്റെ അടുത്ത് ഒരു ഇമ്പ്രഷൻ ഉണ്ടായി. ചോദിക്കും എന്തിനാന്ന് പേര്? ഇമ്പ്രഷൻ ഉണ്ടായി. ഇമ്പ്രഷൻ ഉണ്ടായപ്പോഴത്തേക്ക് ഞാൻ എന്റെ കല്യാണക്കാരി നൈസായിട്ട് അങ്ങോട്ട് തള്ളി. പുള്ളിക്കത് കേട്ടപ്പോ തന്നെ ഇമ്പ്രസ്ഡായി. പിന്നെ തുളസി ചേട്ടനാണ് എന്റെ കല്യാണക്കാരിയൊക്കെ ഡീൽ ചെയ്യുന്ന പറഞ്ഞു. ബിസിനസ് മീറ്റിൽ ബിസിനസ്സായിട്ട് സംസാരിച്ചപ്പോഴത്തേക്ക് പുള്ളിക്കൊക്കെ തുളസി ചേട്ടൻ നമ്പർ അങ്ങോട്ട് കൊടുത്തു. അപ്പൊ തുളസി അങ്കിള് ഇവിടെ അച്ഛനെ വിളിച്ചു, എന്നിട്ട് ഞങ്ങളെല്ലാം നീ വേഷം കെട്ടിച്ച് അവിടെ ഒരു മുരുകേഷ് കുമരൻ അറിയോ? അദ്ദേഹമായിരുന്നു അവിടുത്തെ ചീഫ് മാർഷൽ, എന്റെ ഒരു ഫ്രണ്ട് ആണ്. ആണല്ലേ? അയ്യോ മോളെ, കണ്ണാൻ കളിക്കാൻ പോയിട്ട് കുറെ നേരമല്ലേ, പോയി വിളിച്ചിട്ടോ. അല്ല കുറെ നേരമല്ലേ, നീ ചെല്ലേ, അവരെ ബുദ്ധിമുട്ടുണ്ടാക്കാൻ പാടില്ലല്ലോ. ചെല്ലടി മോളെ വേഗം. ഈ പിള്ളേരുടെ ഒരു കാര്യം ഇങ്ങനെ എവിടെയെങ്കിലും കളിക്കാൻ പോയാ? സാറിനറിയോ അവരെ? അറിയാം. ഓ, ഭയങ്കര ചൂട് കേട്ടോ. നമുക്കവിടെ പുറത്തോട്ടൊക്കെ ഇറങ്ങി നടക്കാൻ വരുന്നേ. സ്ഥലക്കളൊക്കെ കാണാമല്ലോ. എല്ലാവരും ഉണ്ടല്ലോ. അങ്കിളിന് ടൈം ആയില്ലേ ഫ്ലൈറ്റ്? ഓ, എനിക്ക് നൈറ്റില്ല ഫ്ലൈറ്റ്. കുഴപ്പമില്ല, സുമേഷിന് എന്തോ ഒരു ബിസിനസ് മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ. ഞാൻ പോകുന്നില്ലെങ്കിലേ. അവന് പിന്നെ തണുപ്പടിച്ച പ്രശ്നമാണ്. കഴിഞ്ഞ രണ്ടു ദിവസം മുന്നേ ഡാർജിലിംഗിൽ എന്തോ മീറ്റിംഗിന് പോയി എന്ന് പറഞ്ഞില്ലേ? എന്റെ കൊന്നോ അങ്കിളെ, ഞാനൊരു സത്യം പറയാം. അവൻ ഡാർജിലിംഗ് പോയിട്ട് ഈ കരിങ്ങാഞ്ചിറയിൽ നിന്ന് 100 മീറ്റർ അപ്പുറത്തുള്ള സ്ഥലം ചോദിച്ചാൽ അവൻ അറിയത്തില്ല, അതുപോലും അവൻ കണ്ടിട്ടില്ല. അച്ഛാ, ഈ ചെറുക്കൻ ഈ കല്യാണം നടക്കാൻ വേണ്ടിട്ട് അങ്കിളിനോടുള്ള കള്ളക്കഥ മൊത്തം എഴുന്നള്ളിച്ച് വെച്ചിരിക്കുവാണ്ടാക്കൂടെ. അപ്പൊ ജമ്മു കാശ്മീരിൽ അമ്മയുടെ മേലെ റിസോർട്ട് ഉണ്ടെന്ന് പറഞ്ഞു. ഞങ്ങളുടെ അമ്മയ്ക്ക് റിസോർട്ട് ഒന്നുമില്ല. ഉണ്ടായിരുന്ന അച്ഛൻ വിറ്റ് ചെയ്യുന്നല്ലേ, എന്നിട്ട് ഇവന്റെ മണ്ടത്തരം ഏത്തോട്ട് സോറി പറയാൻ
നാണക്കേട് അതിനെ ഞങ്ങൾക്ക് നാണക്കേട് ഉണ്ടാക്കാതെ ഏതോ സോറി പറ സോറി അങ്കിളിപ്പൊ മനസ്സിലായല്ലോ ഇതാണ് യഥാർത്ഥ സുമേഷ്. മോളെ കെട്ടിക്കാൻ താല്പര്യമുണ്ടോ? അങ്കിള് ഒരു കല്യാണം മുടക്കി സമാധാനമായല്ലോ. ഞാൻ എങ്ങനെയല്ലേ കെട്ടി സ്വന്തം സുഖമായിട്ടൊന്ന് ജീവിച്ചോട്ടെ. ഉടായ്പ് കാണിച്ചല്ല കല്യാണം കഴിക്കാനുള്ള കേട്ടോ വരുന്ന വേഷം കെട്ടിച്ചിട്ട് നീ ഇതിന്റെ വാടക ആരും കൊടുക്കും? ചേട്ടൻ സൂപ്പർ. ഞാൻ രണ്ട് ഫോട്ടോ എങ്കിലും എടുക്കട്ടെ ഇതിട്ട്.